പ്രകാരം വെക്കുഞ്ഞാലി വെച്ച് അവിടെ തൂപ്പാർത്തെ കണ്ടതിന് ശേഷം നാഗദേവനായ ശമ്പള കഴിച്ചു കൂട്ടും കൊടുത്താൽ വിശ്വാസത്തിന് മൂത്താലും വെച്ച് മൂന്നൂത്തം ഉണ്ടായിട്ട് 10 കണ്ടായികളുണ്ടായിട്ട് ആ നാഗദേവൻ ശമ്പളം കഴിച്ചു കൂട്ടിക്കൊണ്ടിരുന്നു. അതുപ്രകാരം സമയത്തിന് കൊടുത്താൽ വിശ്വാസത്തിന് മൂത്താൽ വെച്ച് ആ പോടുന്നുള്ള കാര്യങ്ങൾ മാറ്റം കൊടുത്താൽ വിശ്വാസത്തിന് മൂത്താലും വെച്ച് സമയത്തിനായിരിക്കും ഞങ്ങളൊന്ന് കണ്ടു കേൾപ്പിച്ചല്ലോ എങ്കിലും സമയത്തൊക്കെ എത്തിട്ട് നിങ്ങൾ എത്തിച്ചിട്ട് പരിപാലിച്ചെടുത്ത് ആ കാര്യത്തിന് ഭംഗിമണ്ട് കഴിച്ചു കൂട്ടുന്ന കയ്യിലുണ്ടാക്കി ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അതേപ്രകാരം നിങ്ങൾ എത്തിത്തെറ്റുന്ന പരിപാലിച്ച് ബുദ്ധിമുട്ടാതെ ഞങ്ങൾ കൊണ്ടു നോക്കാം മാതാപിതാക്കൾ ഏതോ ഒരു സന്തോഷമായി സന്തോഷമായി കൊല്ലത്തോട് കൊൽക്കാലത്തോട് കണ്ടാൽ കാഴ്ച കൂട്ടുന്ന വിളക്കേറിന കാര്യം നിങ്ങളെല്ലാവരും ഒത്തരാശി കൊണ്ടുകൂട്ടി അല്ലേ നിങ്ങൾ കൈപ്പിച്ചു കുറവ് പറഞ്ഞിട്ടുണ്ടാവുന്നതിന് കുറവ് പറഞ്ഞിട്ടുണ്ടോ? ആ ഭക്തി കൊണ്ട് വേണ്ടി കൂടുന്നത്തെ കാലഘട്ടത്തിൽ ഏതോ ഒരു മഴപ്പോലെ വന്ന പനിപോലായിട്ട് കൊടുക്കാത്ത മാങ്ങലാന്നുകൾ ഏതായാലും സ്വാമി സോമനാഥനെ മുഖത്തോട് കണ്ടതിന് ശേഷം കപ്പ കാണിക്കാൻ വിശേഷിച്ച് രണ്ടാം കൈയേറ്റുന്ന കാലഘട്ടത്തിൽ അത് എന്റെ പേര് അവസാനിക്കുന്ന ദീപങ്ങൾ കൈയേറ്റുന്ന കാലഘട്ടത്തിൽ ഏതായാലും എന്റെ വെളിച്ചത്തിന്റെ വെടിമരുന്ന് കുറച്ചു പോയി കണ്ടു അല്ലേ? ആ സമയത്ത് തന്നെ ഞാൻ ചോദ്യം ഉണ്ടായിരുന്നു, ഇനി മുന്നോട്ട് നിങ്ങൾ ആവർത്തിക്കാനൊക്കെ വേണം കൊല്ലത്തോട് കൊല്ലവും അതും ജാസ്തി ആവണല്ലാതെ കുറവ് പകർത്താൻ പാടില്ല. ചാക്കരക്ക് എത്തണ്ടേ എല്ലാ കാര്യത്തിനും അടുത്ത ഓർമ്മത്തോട് നീങ്ങുന്ന കാലഘട്ടത്തിൽ ഒരു കുറവും വരുത്തിയിട്ടില്ല. കുറവ് വരുത്ത മാതാക്കന്മാരല്ല അമ്മയെന്ന് കരുതിയ കാലത്തിന് എല്ലാം ജയം കൂട്ടി കൊടുത്താത്ത മാതാക്കന്മാർ ധനത്തിലും കുറവ് വരുത്തിയിട്ടില്ല, സ്വർണത്തിലും കുറവ് വരുത്തിയിട്ടില്ല, വിദ്യക്കും ബുദ്ധിക്കും ജാനത്തിനും കുറവ് വരുത്താത്ത മക്ക മണ്ണിൽ കാത്തേശാന്ത മാതാക്കന്മാർ അമ്മയെന്ന് കരുതിയ കാലത്തൊക്കെ ഞാനും ചങ്ങാതി കൂടുതലോട് സോമനാഥ് ദേവൻ നിങ്ങൾ തറവളൊക്കെ ദീപിത വാഴക്കാഞ്ഞ് പോടും മഞ്ഞ് വാങ്ങിയ കാര്യം എന്നൊന്നും ഞാൻ ജയം കൂട്ടി തന്നു ഒരു ബുദ്ധിമുട്ടാതെ നിങ്ങൾ ഒക്കത്ത് വെച്ച് ആദ്യമായിട്ടോട് വന്നാട്ടമായതല്ല അങ്ങനെ കുടുംബം അങ്ങനെ കുടുംബം മുന്നോട്ട് നീങ്ങുന്ന അങ്ങനത്തെ കാലഘട്ടത്തിൽ ഏതൊരു തട്ടലും മുട്ടലും ഇല്ലാതൊക്കെ വേണ്ട നിങ്ങൾ നീങ്ങുന്ന അങ്ങനത്തെ കാലഘട്ടത്തിൽ ഏതോ ഒരു ബുദ്ധിമുട്ട് വരാതൊക്കെ വേണം എന്റെ വൈകങ്ങളെ ആദരിച്ചോട് വന്നാൽ അവരായ വിശ്വാസം ഗുണം വരണം